Hi dear friends, എല്ലാവർക്കും വിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജേച്ചിയെ എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തർ സുഖമായിട്ടിരിക്കുന്നു. ദൈവം സഹായിച്ച് ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. മോനും നല്ല കുറവുണ്ട്. അവന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുക. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഇന്ന് ഇതിൽ വേറൊരു ദിവസത്തെയും കൂടെ വീഡിയോ കാണിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് ക്രിസ്മസിന് മുമ്പിട്ടൊക്കെയുള്ള ഒരു ദിവസത്തെ വീഡിയോയാണ്. മക്കളെ കൊണ്ട് ഞങ്ങളുടെ നാൻ പറഞ്ഞ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ നേബർ വന്നായിരുന്നു. അപ്പം അവരും ആ മോളും ഫാമിലി എന്ന് പറയാം, അവളും അവിടെ ഹസ്ബൻഡും ഒരു 3 വയസ്സുള്ള ഒരു കുഞ്ഞും, അവർ കൊച്ചുങ്ങളെയും കൊണ്ട് ഒന്ന് കറങ്ങാനൊക്കെ പോയായിരുന്നു. അതുകൂടെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പം ഇടയിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ചായയ്ക്ക് വെള്ളം വെക്കുന്നുണ്ട്, ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ട്. ഇപ്പം നമ്മുടെ ഇവിടെ നന്നായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പോൾമോൻ രാവിലെ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല 7 മണിക്കല്ലേ അവന് ബസ് വരുന്നത്. അപ്പം നല്ല തണുപ്പാണ്, ബസ്സിലൂടെ പോകുമ്പം ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതിൻ്റേതായ അസ്വസ്ഥത എല്ലാവർക്കും ഉണ്ട്, തൊണ്ടവേദനയും അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രോബ്ലങ്ങളുണ്ട്. അപ്പം 4 അടുപ്പിലും ഞാൻ വെച്ചിരിക്കും, ഒരടുപ്പിൽ ഇഡലി, ഒരടുപ്പിൽ പാല് കാച്ചാൻ വെച്ച്, ഒന്നിൽ ചായ, ഒന്നിൽ ദോശയും ഉണ്ടാക്കുന്നുണ്ട്. ചില സമയത്ത് ഓരോ ആഗ്രഹം തോന്നുമല്ലേ ദോശ കഴിക്കണമെന്നൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രി പോൾ മോൻ പറഞ്ഞു, മമ്മി മാവരച്ചെങ്കിൽ ദോശ ഉണ്ടാക്കണേന്ന്. അതും അവനും ഇത്തിരി നല്ല ക്രിസ്പിയായിട്ട് എടുക്കുന്ന ദോശ ഭയങ്കര ഇഷ്ടം. പക്ഷേ അതൊന്നും ഞാൻ ഇച്ചിരി കട്ടി കുറച്ചാണ് എടുത്തത്, ക്രിസ്പിയായിട്ട് എടുക്കാൻ പറ്റിയില്ല. പ്രീസമ്മോൻ അവിടെ ചുമയ്ക്കുന്നുണ്ട്, അവനൊത്തിരി കുറവുണ്ട് കേട്ടോ. എല്ലാവരും കുറേ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാം മോനെ, പ്രാർത്ഥിക്കാം മോനെ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് തന്നെ ഒരിതുണ്ടേ. ഇഡലിക്കും ദോശയ്ക്കും ചട്നിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ വീഡിയോ എനിക്ക് എടുക്കാൻ രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവനെ വിടുന്ന സമയമാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ഇപ്പോൾ രാവിലത്തെയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ഒരു അച്ചാറുണ്ടാക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ബീഫ് പെട്ടെന്ന് വാങ്ങിച്ചത്, അത് ഞാനൊന്ന് കുക്കറി വെക്കാൻ ഡയറക്റ്റ് കുക്കറിൽ അങ്ങോട്ട് വെച്ചാൽ ഇത്തിരി വെള്ളം അതിൽ നിന്ന് ചാടുമെന്നും പറഞ്ഞ് ഞാൻ ഉരുളിക്കകത്ത് തന്നെ ആദ്യം കുറച്ചൊന്ന് വേവിച്ചതിന് ശേഷം ഞാൻ കുക്കറിൽ വന്നിട്ട് വേവിക്കുന്നത്. ബീഫ് ഞാനവിടെ വേവിക്കാൻ വെച്ചിട്ട് വന്ന് കട്ടിലെല്ലാം ഒന്ന് ഒതുക്കി, അതിനുശേഷം ഇന്നലത്തെ തുണി കഴുകാനിട്ടിട്ടുണ്ട്. ഇന്നലത്തെ തുണികളെല്ലാം ഞാനെടുത്തിങ്ങ് അകത്തിട്ടിട്ട് പിന്നെ തുണി ഇടയ്ക്കിടയ്ക്ക് പോയി വിരിക്കാമെന്ന് വെച്ച് അപ്പോഴത്തേനും ബീഫ് ഇവിടെ റെഡിയായി. പിന്നെ ഒരു സൈഡിൽ ഞാൻ ഇഞ്ചിയും എല്ലാം വറുത്തെടുക്കുന്നുണ്ട് ഒരു വേറൊരു പാനിൽ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ബീഫ് വറുത്തെടുക്കണമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ മസാലയെല്ലാം ഇതിൻ്റെ അകത്ത് ആക്കി, കാരണം എനിക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതുകൊണ്ട് ചില ക്ലിപ്പുകളൊന്നും, അല്ലെങ്കിലും ഞാൻ ഈ ബീഫിൻ്റെയും മിക്സ് വെജിൻ്റെയൊക്കെ വ്ളോഗിൽ, ചില വ്ളോഗിൽ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്, അല്ല സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മസാലയെല്ലാം ഞാൻ പറഞ്ഞതിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം സെപ്പറേറ്റ് വേറൊരു പാത്രം, അപ്പം 2 പാത്രത്തിലായോണ്ട് എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റി. ഒരു സൈഡിൽ ബീഫ് വറുത്തോണ്ട് നിന്നപ്പം മറ്റേ സൈഡിൽ ഞാൻ ഇതെല്ലാം കൂടെ വറുത്തെടുത്ത്, പിന്നെ എല്ലാം കൂടെ യോജിപ്പിച്ചാൽ മതിയല്ലേ. അപ്പം ഞാൻ ബീഫ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഫ്രണ്ടിൽ അവിടുത്തെ എല്ലാം കാണാമല്ലേ. അപ്പോൾ അതിലെ ഞാൻ ഇന്നാളിൽ ഒരു വ്ളോഗിലൊരു കുഞ്ഞിനെ കാണിച്ചില്ലേ, അവളങ്ങ് കയറി ഓട്ടോ അവിടെ അമ്മച്ചി വല്യമ്മച്ചിയുടെ കയ്യും വെട്ടിച്ച് അവൾ താണ്ട ഉച്ചയ്ക്ക് എന്നും ഉച്ചയ്ക്ക് ഈ സമയത്ത് അതിലേ പോവും. അവിടെ വല്യമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ പപ്പായ ഇത്, അവൾ ആ സ്കൂട്ടർ അവരുടെയാണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്ത് കയറാനാ അവൾക്ക് സംസാരിക്കുന്നത്, നടക്കുന്നത് തന്നെ ശരിക്കല്ല നടക്കുന്നത്, അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി ആശാട്ടി കിടന്ന് നോക്കുന്നത്. പപ്പ അവിടുന്ന് പോയി പമ്മി പാത്ത് നിന്ന് നോക്കുന്നുണ്ട്. അവൾ കുറച്ച് ഇവിടെ നിന്നും ബൈക്കിൻ്റെ അവിടെ നിൽക്കും, പിന്നെയും പോവും, പിന്നെയും തിരിച്ചു വരും. എന്നും ഉച്ചയ്ക്ക് ഒരു 2, 2.5, 1 ഒക്കെ ആവുന്ന സമയത്ത് അവളെയും കൊണ്ട് ഇറങ്ങും അവിടെ അമ്മച്ചി, വല്യമ്മച്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടം പെൺകൊച്ചുങ്ങൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നത് കാണാൻ. അവളാ കഴിയുന്ന രീതിയിൽ അവൾ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട് ആംഗ്യം. അപ്പനും പുറകെ കടന്ന് ഓടി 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 അപ്പൻ്റെ ഊപ്പാടായിട്ടുണ്ട്. അവൾ ഒരിടത്ത് ഇരിക്കത്തില്ല, ഇങ്ങനെ ഓട്ടമാണ്.
അപ്പം ഞാൻ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുമായിരുന്നത്. ഞാനിപ്പം പിന്നെ അടുക്കളയിൽ നിന്നല്ല ഞാൻ വീഡിയോ എടുത്തത്, ഇപ്പുറത്തെ മുറി വന്നാണ് എടുത്തത്. പിന്നെ വന്നപ്പോഴത്തേന് ഞാൻ ഒത്തിരി നേരം അവിടെ നിൽക്കാക്കത്തില്ല, എൻ്റെ ബീഫ് അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകത്തില്ലേ. അങ്ങനെ ബീഫൊക്കെ റെഡിയായി. ഇനി പിന്നെ ഇതിപ്പം കുറച്ച് കഴിയുന്നുണ്ടേ അതൊന്നുകൂടെ ഒന്ന് ഡ്രൈ ആവും. എനിക്കിച്ചിരി ഡ്രൈ ആയിട്ടാണ് വേണ്ടിയത്. അല്ലാതെ നമ്മളിപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇച്ചിരി ലിക്വിഡായിട്ട് ഉണ്ടാക്കും. ഇതിപ്പം പെട്ടെന്ന് അവർ എടുക്കാനോ അധികം നാളൊന്നും വെച്ചേക്കത്തില്ല, അതുപോലെ അവർക്ക് വെളിയിൽ കൊണ്ടുപോകാനോ. അപ്പം 2-3 കിലോയുടെ ഓർഡർ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ 1/2 കിലോ വെച്ചൊക്കെ ആരെയും ഇങ്ങനെ പറയുവാ ഡ്രൈ ആയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒക്കത്തില്ല. കാരണം നമ്മൾ എല്ലാവർക്കും കൂടെ ബൾക്കായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അവർ തന്നെ 2-3 കിലോ പറഞ്ഞത് കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ഇച്ചിരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അവർ UK കൊണ്ടുപോകാൻ അവർക്ക് വേണ്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് കുറച്ച് മീൻ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വെച്ച് മീൻ. അങ്ങനെ ഇവിടെ പ്രയിച്ചാൻ കൂട്ടത്തില്ല ഞങ്ങൾ. പ്രൈസം മോനും ഇങ്ങനെയുള്ള മത്തിയൊന്നും അവന് കൊടുക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോ പ്രൈസം മോന് അസുഖം വരുന്നതിന് മുമ്പിട്ടുള്ള വീഡിയോ ആട്ടോ. അപ്പം ഞാൻ 1-2 വീഡിയോ എടുത്ത് വെച്ചായിരുന്നു, പക്ഷേ എനിക്കത് എഡിറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ഇങ്ങനെ പ്രോബ്ലങ്ങളൊക്കെ, പപ്പയുടെ സിസ്റ്റർ മരിച്ച് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വീഡിയോ ഇടാതിരുന്ന ഞാൻ. അപ്പം വൈകിട്ട് നമ്മുടെ പോൾമോൺ കിടന്ന് എക്സർസൈസ് ചെയ്യുക. ഡെയിലി ചെയ്യത്തില്ല അവന് തോന്നുന്ന സമയത്ത്, ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ പിന്നെ ചുമ്മാ അസുഖം ഉണ്ടാവത്തേ ഉള്ളൂ, മീൻസ് ബോഡി പെയിനും അങ്ങനെയൊക്കെ ഉള്ളത്. കണ്ടിന്യൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. ചെയ്യുമോ അവൻ? ചെയ്യുമെന്നെങ്കിൽ നന്നായിട്ട് ചെയ്യും. ഞാൻ വീഡിയോ എടുത്തത് കണ്ടിട്ടില്ല, കണ്ട ആൾക്ക് ഇഷ്ടപ്പെടത്തില്ല. Zoom to the sky. Zef! Zefi! Here, here, here! ഇത് അവരെയും കൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ നേബർ, അവളും ഹസ്ബൻഡും അവർ രാവിലെ വിളിച്ച് ചോദിച്ച് പിള്ളേരെ നെരൂർ പ്ലാനറ്റേറിയം ഇവിടെ ഉണ്ട്, അവിടെയും പിന്നെ വേറെ ഓരോരുത്തടത്തൊക്കെ കറങ്ങാനായിട്ട് വിടുന്നു എന്ന് ചോദിച്ചു. ഇവർ ഇവിടുന്ന് 2 പേരും പിന്നെ വേറെ ഒരു ആങ്ങളെയും പെങ്ങളും. ഞങ്ങളെല്ലാം ഒരു ഫാമിലി പോലെ താമസിച്ചാ അങ്ങനെ. ഇപ്പോൾ അവർ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഇങ്ങനെ വന്നില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ എനിക്ക് ഊണൊക്കെ കൊടുക്കണമെന്ന്. അങ്ങനെ വന്നോണ്ടേ ചോദിച്ച് അവരെ വിടുന്നോ ഞങ്ങളുടെ കൂടെന്ന്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാതെ പിള്ളേർക്കൊരവസരം കിട്ടി. എൻ്റെ ഈ യാത്രയുടെ ഇതുകൊണ്ട് ഞാനങ്ങനെ പോകാറില്ലല്ലേ, അതുകൊണ്ടല്ലേ പിള്ളേർക്ക് എന്നോട് ദേഷ്യം, മമ്മിക്ക് വജസ്സേ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെന്നും പറഞ്ഞു. You have to stand. You also go. അവൻ്റെ പപ്പായ്ക്ക് നല്ല, കൊച്ചുമോൻ്റെ പപ്പായ്ക്ക് നല്ല ഹൈറ്റാണ്. ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് റൂമിൽ നിന്ന് വെളിയിലിറങ്ങാറോ ആ കതകിൻ്റെ മേളത്തെ ആ കട്ടളയുണ്ടല്ലേ അതിൻ്റെ അകത്ത് മുട്ടും, അത്രയ്ക്ക് ഹൈറ്റാണ്. അപ്പം കൊച്ച് കൊച്ചും നല്ല എൻജോയ് ആയി. ഞങ്ങളുടെ പിള്ളേർ അതിനേക്കായി. അവർ രാവിലെ അന്ന് ഒരു 11 മണിക്ക് പോയിട്ട് രാത്രി 9:30 ആയിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇത് 2 ആഴ്ചയ്ക്ക് മുമ്പിട്ടുള്ള, 2 ആഴ്ചയെന്ന് പറഞ്ഞാൽ 20-ാം തീയതിയോ അന്ന് കണ്ട് എടുത്ത വീഡിയോയാണ്. അപ്പം ഞാൻ എടുക്കുക, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ, എഡിറ്റ് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത്, പിന്നെ ഈ വീഡിയോ ചിലത് പോൾ എടുത്തതും ശരിക്കല്ല, നല്ല ആയിട്ട് കിട്ടിയിട്ടുമില്ല. അങ്ങനെ എന്തു വന്നാലും അവർ, ഞങ്ങൾ പോലും, നമുക്ക് പോലും പിള്ളേരുടെ വെക്കേഷനൊക്കെ ആയിരുന്നു ആ സമയത്ത്, അന്നേരം അവരെ കൊണ്ടുപോകാനൊന്നും ഒക്കത്തില്ല. എന്നും പിള്ളേർ പറയും എവിടെയെങ്കിലും പോകണം പോകണം പോകണമെന്നും. അപ്പം എല്ലാം കൂടെ സൗകര്യം ഒത്തു കിട്ടത്തില്ല. എന്തു വന്നാലും അവർക്കൊരു ലോട്ടറി അടിച്ചെന്ന് വേണം പറയാൻ. അവർ ആകെ സന്തോഷം, എന്തോ ഒത്തിരി എൻജോയ് ചെയ്തു. അവൾ, മൂത്ത മോൻ 3 വയസ്സുണ്ട്, ഇപ്പോൾ 2-ാമത് അവൾ പ്രഗ്നൻ്റാണ്.
അപ്പോൾ പോൾ മോനൊക്കെ പറയുന്നത് ഞങ്ങൾ പിന്നെ പ്രൈസ മോനാണെങ്കിൽ ഞാനങ്ങനെ തന്നെ ഇതുവരെ ഇവരെ വിട്ടിട്ടേ ഇല്ല ആദ്യത്തെ സംഭവം. കാരണം അവൾ അത്രയ്ക്ക് കൊച്ചുങ്ങളെ കയറി പണ്ട് ഇവിടെ കല്യാണത്തിന് മുമ്പിട്ട് ഈ പോൾ മോനെയാണെങ്കിലും എല്ലാവരെയും അവിടെ നന്നായി പിള്ളേരെ കെയർ ചെയ്യുന്ന കൊച്ചായിരുന്നു. അങ്ങനെ അവൾ കല്യാണം ഇവിടെ ജനിച്ചു പഠന കൊച്ച് പിന്നെ കല്യാണം കഴിഞ്ഞ് അമ്മയിലെ എറണാകുളത്തായിരുന്നു. ഞാൻ ചിന്തിച്ച് അവൾ എങ്ങനെ നാട്ടിൽ പോയി അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്. പിന്നെ അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എല്ലാവരുടെയും പിന്നെ നമ്മൾ ചിന്തിക്കത്തില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലല്ല ദൈവം പ്രവർത്തിക്കുന്നതെന്ന്. പ്ലാനറ്റോറിയത്തിൽ അവർ അതിൻ്റെ അകത്തുനിന്ന് ഉള്ള ആ സീൻ ഇതൊന്നും ഫോട്ടോ എടുക്കാൻ അലൗഡ് ഇല്ലായിരുന്നു, വീഡിയോ എടുക്കാൻ അലൗഡ് ഇല്ലായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ മദ്രാസിൽ ഇങ്ങനെ പോയണേ ഞങ്ങൾ ഈ പ്ലാനറ്റിന് കാണാനായിട്ട് ഒരിടത്ത് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എ സി റൂമല്ലേ, പണ്ടൊന്നും എ സി റൂമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര എന്തുകൊണ്ടല്ലേ. അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ ചാരി ചേറെ നമ്മളിങ്ങനെ കിടക്കണം, എന്നിട്ട് മേപ്പോട്ട് നോക്കി കിടക്കണം. അപ്പം നല്ല ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വന്നാലും വരുമായിരുന്നു, നല്ല എ സി റൂമിലൊക്കെ കയറി ഇരുന്ന് ഇങ്ങനെ ചാരി ഇങ്ങനെ കിടന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരുമായിരുന്നു. Your ticket carrying your seat numbers, so please reserve your tickets. And eatables are strictly prohibited inside canteen. And visitors at the back, जो दर्शक पीछे हैं और अंग्रेजी समर्थ में असमर्थ हैं, थोड़ी देर के लिए शांति बनाए रखें. इस हॉल में जानकारी होगी, यहाँ कार्यक्रम का पहला भाग होगा, उसके बाद हमें स्काई थिएटर में जाना है. यदि आप अंग्रेजी नहीं समझ सकते तो यहाँ कार्यक्रम अंग्रेजी में है, तो जानकारी अंग्रेजी में ही दी जाए. प्राइस एक क्यूब रख, क्यूब रख चालू हो नहीं क्यूब तो रखो. बाय बाय. हमारी मर्जी. उंगली मत दिखा, शांति रखो. प्रेशर इधर देख, उंगली मत. You can see them in the sky with your unaided eyes. Central globe represents our star, the sun. So we will start from the sun. Now sun is a medium-sized second generation yellow-colored star having surface temperature of around 5500 degrees. And if we could go to the center of the star, then the temperature is half crore degrees. In million years.
Now children tell me, does the sun rotate? No. Sure? The sun does not rotate. Okay, I like your confidence, but your answer is absolutely wrong. Sun does rotate. So sometimes, we find some black spots on the surface of the sun. These spots are known as sunspots or solar spots. And with the help of these sunspots, today we know that sun is not a stationary body. Sun rotates on its own axis. And rotation period of sun is approximately 27 Earth days. One Earth month. But if your teacher asks in your school examination, please write what is written in your school textbooks. Now, we will leave the sun and move towards planets. Which is the first planet? Mercury. Now, Mercury is smallest planet of solar system. Mercury neither have any natural satellite nor have any specific kind of atmosphere. Second planet? Venus. Now, Venus is also known as morning star or evening star because Venus is visible before sunrise in... हाँ उधर ऑर्डर का एक ऑप्शन देगा मैं उधर वेटर था जेफ हाय हाय बाल खराब हो गए ऑलरेडी पिरामिड भी सॉल्व करना था ब्लेसी इधर मेरे को पिरामिड वाला भी आता है पिरामिड भी हाँ चिकन लायन बच्चे लोग फर्स्ट ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ആരെങ്കിലും ബോറായിട്ട് തോന്നിയോ അങ്ങ് ക്ഷമിക്കണേ ഞാൻ ചിലർക്കെങ്കിലും അത് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാ മക്കൾ പോയെ അതൊക്കെ
അപ്പം ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ആ ബെല്ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതുകൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരെ ബൈ, ഗോഡ് ബ്ലെസ് യു ഓൾ, താങ്ക് യു, ടേക്ക് കെയർ, ബൈ, സീ യു.